6ാം ക്ലാസ്സിലെ ഇംഗ്ലീഷിലെ ഒന്നാമത്തെ യൂണിറ്റായ റെയിൻ ഓഫ് ലവ് ആണല്ലോ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് അതിലെ എക്സ്റ്റെൻഡഡ് റീഡിംഗ് ആയ മേക്കിംഗ് എ മാംഗോ പിക്കിൾ എന്ന കഥ കേട്ടാലോ? 6ാം ക്ലാസ്സിലെ മറ്റു വീഡിയോകൾ ഈ ചാനലിൻ്റെ ഹോം പേജിലുണ്ട്. കാണാത്ത കൂട്ടുകാർ അത് കാണുമല്ലോ. പ്രിപ്പയറിംഗ് മാംഗോ പിക്കിൾ ഈസ് നോട്ട് ആൻ ഈസി ടാസ്ക് ഓൾവേസ്. But does it create problems in one's life? Let us go through this story. മാങ്ങ അച്ചാർ ഉണ്ടാക്കൽ എപ്പോഴും എളുപ്പമാകണമെന്നില്ല. അത് ഒരാളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചാലോ? നമുക്ക് കഥയിലൂടെ ഒന്ന് പോയി നോക്കാം. മേക്കിംഗ് എ മാംഗോ പിക്കിൾ, മാങ്ങ അച്ചാർ ഉണ്ടാക്കൽ. കഥയിലേക്ക് കടക്കും മുമ്പ് ഇത് എഴുതിയത് ആരാണെന്നറിയേണ്ടേ? വിഭൂതിഭൂഷൺ ബന്ദോപാധ്യായ് 1894-1950 was one of the leading writers of modern Bengali literature. He was a teacher, but later he served as a traveling publicist for the Gorakshini Sabha. Vibhutibhushan's works are largely set in Bengal with characters from rural life. His best-known work is the novel Song of the Road, Pather Panchali, which was later adapted into a film of the same name by Satyajit Ray. The story Making a Mango Pickle is an extract from the abridged version of Pather Panchali. വിഭൂതിഭൂഷൺ ബന്ദോപാധ്യായുടെ ഏറ്റവും പ്രശസ്ത നോവലായ പഥർ പാഞ്ചാലിയിലെ ഒരു ഭാഗമാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ഈ നോവൽ ഇതേ പേരിൽ പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായ സത്യജിത് റേ സിനിമയാക്കിയിട്ടുണ്ട്. സത്യജിത് റേ വാസ് ആൻ ഇന്ത്യൻ ഫിലിം ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ, ഡോക്യുമെൻ്ററി ഫിലിം മേക്കർ, ഓഥർ, എസ്സേയിസ്റ്റ്, ലിറിസിസ്റ്റ്, മാഗസിൻ എഡിറ്റർ, ഇല്ലസ്ട്രേറ്റർ, കാലിഗ്രാഫർ ആൻഡ് മ്യൂസിക് കമ്പോസർ. He is celebrated for works such as the Abu trilogy, Pathar Panchali, Aparajito, and The World of Abu, The Music Room, The Big City, and Charulata. ഇനി നമുക്ക് കഥ കേട്ടാലോ? Making a Mango Pickle. It was 8 or 9 in the morning. Harihar's son was playing by himself in the open veranda of their house when Durga called out suddenly from behind the jackfruit tree in their courtyard, "Abu, Abu." She had just made an appearance after having been away from home all morning. രാവിലെ ഒരു 8-9 മണിയായി കാണും. ഹരിഹറിൻ്റെ മകൻ അവരുടെ വീടിൻ്റെ തുറന്ന വരാന്തയിൽ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ മുറ്റത്തെ പ്ലാവിൻ്റെ പിന്നിൽ നിന്നും ഒരു വിളി കേട്ടത്. അബു, അബു. വിളിച്ചത് ദുർഗയാണ്. രാവിലെ മുഴുവൻ സമയവും വീടിനു പുറത്തായിരുന്നു അവൾ. ഇപ്പൊ തിരിച്ചെത്തിയതേ ഉള്ളൂ. ദുർഗ വാസ് നൗ about 11. She was thin and darker than Abu. Glass bangles clinking on her arms, a none too clean sari and windswept dry hair flying anyway. That was Durga. On her finely shaped face, her eyes shone large like her brothers. ദുർഗയ്ക്ക് ഏകദേശം 11 വയസ്സ് പ്രായം വരും. അവൾ അബുവിനേക്കാളും മെലിഞ്ഞിട്ടും കുറച്ചുകൂടി ഇരുണ്ട നിറത്തിലുള്ളവളുമായിരുന്നു. അവളുടെ കയ്യിൽ കുപ്പിവളകൾ കിലുങ്ങുന്നുണ്ടായിരുന്നു. സാരി അത്ര വൃത്തിയുള്ളതൊന്നും ആയിരുന്നില്ല. മുടിയാകട്ടെ വരണ്ടതും പാറിപ്പറന്നതുമായിരുന്നു. അതായിരുന്നു ദുർഗ. ഭംഗിയുള്ള മുഖത്ത് നല്ല വലിയ കണ്ണുകളായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. അവളുടെ അനിയൻ്റേതുപോലെ തന്നെ. "What is it?" asked Abu, jumping off the veranda in front of their house and coming up to her. Durga held a half coconut shell in her hands. She lowered it to show Abu its contents, slices of tender green mango before the seed had hardened. Then, in an undertone, "Is Ma back from the ghat yet?"
"No," said Apu, shaking his head. "എന്താ ഇത്?" അപ്പു ചോദിച്ചു. അവരുടെ വീടിൻ്റെ മുൻവശത്തെ വരാന്തയിൽ നിന്നും ഒറ്റ ചാട്ടം വെച്ചുകൊടുത്ത് ദുർഗയുടെ അടുത്ത് വന്നുകൊണ്ടാണ് അവനത് ചോദിച്ചത്. ഒരു ചിരട്ടയുടെ പകുതി ഭാഗം ദുർഗ കയ്യിൽ പിടിച്ചിരുന്നു. എന്താണ് അതിലുള്ളതെന്ന് അവനെ കാണിക്കാനായി ദുർഗ ചിരട്ട താഴ്ത്തിപ്പിടിച്ചു. വിത്തുറയ്ക്കാത്ത കണ്ണിമാങ്ങയുടെ കഷ്ണങ്ങളായിരുന്നു അത്. അതിനുശേഷം സ്വരം താഴ്ത്തി ദുർഗ ചോദിച്ചു, "അമ്മ പുഴക്കരയിൽ നിന്നും തിരിച്ചെത്തിയോ?" തല കുലുക്കിക്കൊണ്ട് അപ്പു പറഞ്ഞു, "ഇല്ല." "Can you fetch me a bit of oil and some salt?" she asked him secretively. "I will pickle these." "Where did you get them from, Didi?" Appu was delighted. They were lying on the ground just under the Sindurkundo tree. "Now get me a pinch of salt and some oil, will you?" "But Ma will give it to me if I bring down the oil pot from the shelf," replied Abu, scared. "കുറച്ച് എണ്ണയും ഉപ്പും കൊണ്ടുവന്നു തരാൻ പറ്റുമോ നിനക്ക്?" അവൾ അപ്പുവിനോട് രഹസ്യമായി ചോദിച്ചു. "ഇത് ഞാൻ അച്ചാറാക്കി തരാം." "ചേച്ചിക്കിത് എവിടുന്നാ കിട്ടിയത്?" അപ്പു സന്തോഷത്തോടെ ചോദിച്ചു. "അതവിടെ ആ മരത്തിന് ചുവട്ടിൽ കിടക്കുകയായിരുന്നു." "ഒരു നുള്ളു ഉപ്പും കുറച്ച് എണ്ണയും കൊണ്ടുവന്നു താ, പറ്റുമോ നിനക്ക്?" "പക്ഷേ ഷെൽഫിൽ നിന്നും എണ്ണപ്പാത്രം എടുത്തുകൊണ്ടുവന്നാൽ അമ്മ നുള്ളു തരുന്നത് എനിക്കാവും," അപ്പു പേടിച്ചുകൊണ്ട് പറഞ്ഞു. "Run and get it fast. It will be a while before she is back. She is going to wash the clothes. Hurry up." "The shell," said Appu. "Give me the shell. I will pour it into the shell. You stand by the back door and keep a lookout. Mind you, don't spill any oil on the floor. Better be careful. Otherwise, Ma will know for sure. You are such a good for nothing." "നീ ഓടിപ്പോയി അതെടുത്തുകൊണ്ടുവാ, അമ്മ ഇപ്പം വരും. അമ്മ തുണി കഴുകാൻ പോയിരിക്കുകയാ, വേഗം കൊണ്ടുവാ," ദുർഗ പറഞ്ഞു. അപ്പു പറഞ്ഞു, "ആ ചിരട്ട തരൂ, എണ്ണ ഞാൻ അതിലൊഴിച്ചു കൊണ്ടുവരാം. നീ പുറകുവശത്തെ വാതിലിനടുത്ത് പോയി നോക്കൂ, അമ്മ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കൂ. എണ്ണ തറയിലൊന്നും വീഴ്ത്താതെ കൊണ്ടുവരണേ, ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അമ്മ അറിയും. അല്ലെങ്കിലും നിന്നെ ഒന്നിനും കൊള്ളില്ല," ദുർഗ പറഞ്ഞു. When Abu came out of the house, Durga took the coconut shell from him and expertly got the mix of oil and salt into the mango slices. "Here, put out your hand. Didi, are you going to eat all the rest yourself? Do you think you can get us a nice chilli? I will give you an extra slice if you do." അബു തിരിച്ച് വീടിന് പുറത്തേക്ക് വന്നപ്പോൾ ദുർഗ അവൻ്റെ കയ്യിൽ നിന്നും ആ ചിരട്ട വാങ്ങിച്ചു. അവൾ വളരെ വിദഗ്ധമായി എണ്ണയും ഉപ്പുമെല്ലാം ചേർത്ത് ആ മാങ്ങാ കഷ്ണങ്ങൾ ഒരു അച്ചാറ് പോലെയാക്കി. "കൈനീട്ട്," അവനോട് ദുർഗ പറഞ്ഞു. "ബാക്കി മുഴുവൻ ചേച്ചി ഒറ്റയ്ക്ക് തിന്നാൻ പോവുകയാണോ?" അപ്പു ദുർഗയോട് ചോദിച്ചു. "കുറച്ച് മുളക് പൊടി കൂടി നിനക്ക് കൊണ്ടുവരാൻ കഴിയുമോ? എങ്കിൽ നിനക്ക് ഞാൻ ഒരു കഷ്ണം കൂടി തരാം," ദുർഗ മറുപടി പറഞ്ഞു. "But how shall I get to the chillies, Didi? They are right up on the shelf. I can't even reach it." "Don't bother. I will get some more mangoes later in the day. You know that tree by the pond? There is lots and lots of budding mangoes that will fall off in the afternoon sun." The back door opened with a sharp clang and Sarbojaya was heard calling out, "Dugga, oh Dugga." "പക്ഷേ ചേച്ചി, ആ മുളക് ഞാൻ എങ്ങനെ എടുക്കും? അവ ഷെൽഫിൻ്റെ ഏറ്റവും മുകളിലെ തട്ടിലാണ്. എനിക്ക് അവിടെ വരെ കൈയൊന്നും എത്തുകയില്ല." "സാരമില്ല, ഇന്ന് കുറേ കഴിയുമ്പോൾ ഞാൻ വീണ്ടും മാങ്ങ എടുത്തുകൊണ്ട് വരാം. ആ കുളത്തിൻ്റെ കരയിൽ കുറേ എണ്ണം കിടക്കുന്നുണ്ട്. ഉച്ച കഴിഞ്ഞ് അവ വീഴും, അപ്പോൾ നമുക്കെടുക്കാം." പെട്ടെന്ന് വലിയൊരു മുഴക്കത്തോടെ പുറകുവശത്തെ വാതിൽ തുറന്നു. "ദുർഗ, ദുർഗ" എന്ന് സർബോജയ വിളിക്കുന്നത് കേട്ടു. അബുവിൻ്റെയും ദുർഗയുടെയും അമ്മയാണ് സർബോജയ. "That's Ma calling. Quick,
Go and see what's up. Finish it up over there. No, wait. You have got grains of salt all over your mouth. Wipe them away first. Durga heard her mother call out yet again, but there was no way she could reply, for her mouth was quite full. She began furiously devouring the slices of pickled mango. When she found that she still had many left, she hid behind the trunk of the jackfruit tree and started to gobble up the rest. Apu stood beside her, frantically swallowing his share, for there was no time to chew. As he ate, he smiled a guilty smile at his sister. അതാ അമ്മ വിളിക്കുന്നു, വേഗം പോയി നോക്ക്. അത് പെട്ടെന്ന് കഴിച്ച് തീർത്തിട്ട് പോ. നിൽക്ക് നിൽക്ക്, നിന്റെ മുഖത്തൊക്കെ ഉപ്പിൻ്റെ തരികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ആദ്യം അതെല്ലാം തുടച്ച് കളഞ്ഞിട്ട് പോ, ദുർഗ അപ്പുവിനോട് പറഞ്ഞു. അമ്മ പിന്നെയും വിളിക്കുന്നത് ദുർഗ കേട്ടു. പക്ഷെ അവൾക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല. കാരണം അവളുടെ വാ നിറച്ചും മാങ്ങയായിരുന്നു. ഉപ്പിലിട്ട മാങ്ങാ കഷ്ണങ്ങൾ അവൾ വേഗത്തിൽ വിഴുങ്ങാൻ തുടങ്ങി. എന്നിട്ടും വളരെയധികം ബാക്കിയുണ്ട്. അപ്പോൾ അവൾ പ്ലാവിൻ്റെ പിന്നിൽ ഒളിച്ചിരുന്നിട്ട് ബാക്കിയുള്ളവ വിഴുങ്ങി. ചവയ്ക്കാനൊന്നും സമയമുണ്ടായിരുന്നില്ല. അപ്പുവും വെപ്രാളത്തോടെ അവൻ്റെ പങ്ക് വിഴുങ്ങി. കഴിച്ചു തീർന്നപ്പോൾ കുറ്റബോധത്തോടെ അവൻ തൻ്റെ സഹോദരിയുടെ നേരെ നോക്കി ഒന്ന് ചിരിച്ചു. "You little monkey," she said to her brother. "Why don't you wipe your face clean? There is salt all over your face, even now." Then, putting on a most innocent expression, she entered the house. "What is it, Ma?" she asked. ദുർഗ അനിയനോട് പറഞ്ഞു, "എടാ കുട്ടിക്കുരങ്ങ, നീ എന്താ മുഖം തുടച്ച് വൃത്തിയാക്കാത്തത്? നിന്റെ മുഖത്ത് മുഴുവൻ ഉപ്പാണ്." ഇതും പറഞ്ഞ് നിഷ്കളങ്കമായ ഒരു ഭാവത്തോടെ അവൾ വീടിനുള്ളിലേക്ക് പോയി. "എന്താ അമ്മേ?" ഒന്നും അറിയാത്ത പോലെ അവൾ ചോദിച്ചു. "ആൻഡ് വേർ ഹാഡ് യു ഗോൺ എ വാണ്ടറിങ്, മേ ഐ നോ?" ആസ്ക്ഡ് സർബോജയ. "ആൻഡ് വേർ ഈസ് ദാറ്റ് മങ്കി ഗോൺ?" "ഐ ആം ഹംഗ്രി, മാ," announced Apu, appearing suddenly. "Now hold on. Let me take a breath. Oh, Durga, go and check on the calf, will you? It has been lowing away." "നീ എവിടെ പോയിരിക്കുകയായിരുന്നു? തെണ്ടി തിരിഞ്ഞ് നടക്കാൻ പോയതാണോ എന്ന് എനിക്കറിയണം," സർബോജയ ചോദിച്ചു. "ആ കുരങ്ങൻ എവിടെ പോയി? എനിക്ക് വിശക്കുന്നു അമ്മ," എന്നും പറഞ്ഞുകൊണ്ട് അപ്പു അവിടെ വന്നു. "ഒന്ന് നിൽക്ക്, ഞാനൊന്ന് ശ്വാസം വിട്ടോട്ടെ," അമ്മ പറഞ്ഞു. "ദുർഗ പോയി ആ പശുക്കുട്ടിയെ ഒന്ന് നോക്കൂ. നിനക്ക് പറ്റുമോ അത്? അത് കരഞ്ഞുകൊണ്ടവിടെ നടക്കുന്നുണ്ട്," അമ്മ വീണ്ടും പറഞ്ഞു. A little later, when she sat down in the veranda in front of the kitchen to cut up a cucumber for children, Abu flopped down next to her. "Ma, do take some more of that white stuff out of the cucumber. It sticks in my mouth," he said. Durga spread out her palm to get her share and asked a little hesitantly, "Isn't there any more of the rice fry, Ma?" കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മ അടുക്കളയുടെ വരാന്തയിലിരുന്ന് കുട്ടികൾക്ക് വേണ്ടി വെള്ളരിക്ക മുറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. "അമ്മേ, വെള്ളരിക്കയുടെ ഉള്ളിലുള്ള ആ വെളുത്ത സാധനം കുറച്ചുകൂടി എടുത്തു കളയണേ, അതെൻ്റെ വായിൽ പറ്റി പിടിച്ചിരിക്കുന്നു," അപ്പു പറഞ്ഞു. മടിച്ചു മടിച്ച് ദുർഗ തൻ്റെ പങ്കിനായി കൈനീട്ടി. എന്നിട്ട് ചോദിച്ചു, "ആഹാരം ഒട്ടും ബാക്കിയില്ലേ അമ്മേ?" "Oh, it's impossible. All those tart mangoes have set my teeth on edge," began Appu. He stopped abruptly when he saw Durga frowning and winking at him. "Where did you get mangoes from?" asked his mother. Appu was afraid to tell the truth. He looked questioningly at his sister, wondering what to reply. Sarbojaya turned to her daughter and demanded, "So you had gone out again?" "ഓ, അത് നടക്കുന്ന കാര്യമല്ല. ആ മാങ്ങ തിന്ന് എൻ്റെ പല്ലെല്ലാം പുളിച്ചു," അപ്പു പറയാൻ തുടങ്ങി. പെട്ടെന്ന് ദുർഗ അവൻ്റെ നേരെ നോക്കി കണ്ണുരുട്ടി കണ്ണിറുക്കി ചില ആംഗ്യങ്ങളൊക്കെ കാണിച്ചു. ഇത് കണ്ടവൻ പെട്ടെന്ന് നിർത്തി.
നിനക്ക് എവിടെ നിന്നാ മാങ്ങ കിട്ടിയത്? അമ്മ ചോദിച്ചു. സത്യം പറയാൻ അപ്പുവിന് പേടിയായിരുന്നു. എന്തു പറയണമെന്നറിയാതെ അവൻ ദുർഗയെ നോക്കി. അമ്മ മകളുടെ നേരെ തിരിഞ്ഞു. അപ്പോൾ നീ വീണ്ടും പുറത്തുപോയി അല്ലേ? അമ്മ ചോദിച്ചു. ദുർഗ പെയിൽഡ്. ആസ്ക് ഹിം. I was just there by the jackfruit tree. And then, just as you called. Fortunately, the conversation was cut short by the entry of the milkwoman, Shorno. She had come to milk their cow. Go, catch the calf, said Sarbojaya to her daughter. ദുർഗ വിളറിപ്പോയി. ഇവനോട് ചോദിച്ചു നോക്കൂ അമ്മേ, ഞാൻ ആ പ്ലാവിൻ്റെ അടുത്തുവരെ പോയതേയുള്ളൂ. അപ്പോഴാണ് അമ്മ വിളിച്ചത്. ഭാഗ്യത്തിന് പാല് കറക്കുന്ന ഷോർണോ എന്ന സ്ത്രീ അവിടെ വന്നു. അതോടെ ആ സംസാരം മുറിഞ്ഞു. നീ പോയി ആ പശുക്കിടാവിനെ പിടിച്ചോണ്ടു വാ, സർബോജയ മകളോട് പറഞ്ഞു. അപ്പു ഫോളോഡ് ഹിസ് സിസ്റ്റർ ഔട്ട് ടു വാച്ച് ദ കൗ ബീയിങ് മിൽക്ക്ഡ്. ആസ് സൂൺ ആസ് ഹി സ്റ്റെപ്ഡ് ഇൻ ടു ദ ഔട്ടർ കോർട്ട്യാർഡ്, ദുർഗ ലാൻഡഡ് ഹിം എ സ്മാർട്ട് ബ്ലോ ഓൺ ഹിസ് ബാക്ക്. യു wretch monkey! She made faces at him and mimicked him. All those tart mangoes have set my teeth on edge. Dumbo. No brains at all. പശുവിനെ കറക്കുന്നത് കാണാനായി അപ്പു തൻ്റെ ചേച്ചിയുടെ കൂടെ പോയി. അവൻ മുറ്റത്തേക്ക് കാലെടുത്തു വെച്ചതും ദുർഗ അവൻ്റെ പുറത്ത് നല്ലൊരടി കൊടുത്തു. ദുർഗ അവനെ നോക്കി ഗോഷ്ഠികൾ കാണിക്കുകയും അവനെ കളിയാക്കിക്കൊണ്ട് അനുകരിച്ച് പറയുകയും ചെയ്തു. ഇവനൊരു മണ്ടൻ തന്നെ, ഒരു തരി ബുദ്ധി പോലും ഇവനില്ല, ദുർഗ അപ്പുവിനെക്കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് ഈ കഥയിലെ പ്രധാന സംഭവങ്ങൾ, മെയിൻ ഇവൻറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ദുർഗ കാൾസ് അപ്പു. ഷീ ഷോസ് ദ ടെൻഡർ മാംഗോസ് ടു അപ്പു. ദുർഗ ആസ്ക്സ് അപ്പു ടു ഗെറ്റ് സം ഓയിൽ ആൻഡ് സാൾട്ട്. ദുർഗ മിക്സസ് ദ ഓയിൽ ആൻഡ് സാൾട്ട് ഇൻ ടു ദ മാംഗോ സ്ലൈസസ്. Durga gives some mango slices to Appu. She asks Appu to get some nice chilli. Mother Sarbojaya comes home and calls Durga. Both of them quickly eat the mango slices. The mother asks Durga to check the calf. Mother cuts cucumber for children. Durga asks her share and rice fry. Appu says tart mangoes have set his teeth on edge. Mother asks where did they get mangoes. She asks Durga whether she had gone out again. Milkwoman comes to milk the cow. Mother asks Durga to catch the calf. Durga blows Appu from his back and mimics his actions for his foolishness. ഒരു മാങ്ങ അച്ചാർ വരുത്തിവെച്ച വിനയാണല്ലോ നമ്മളിപ്പോൾ കേട്ടത്. അപ്പോൾ നമുക്ക് ഒരു മാങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ? മാംഗോ പിക്കിൾ. വാഷ് മാംഗോസ് ആൻഡ് കട്ട് ഇറ്റ് ഇൻ ടു സ്മോൾ പീസസ്. ടു എ മിക്സിംഗ് ബൗൾ ആഡ് മാംഗോ പീസസ്, സാൾട്ട്, ചില്ലി പൗഡർ, crushed garlic cloves, mustard, methi powder. Add oil to the mixture. Mix everything well. After one day, mango pieces release moisture and juice. Mix it well with a dry spoon. Our yummy spicy mango pickle is ready. മാങ്ങ അച്ചാറിൻ്റെ കഥ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായില്ലേ? മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.